ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുകയാണ് ബീച്ചിൽ വെച്ച്. അപ്പോൾ ക്യാമറാമാൻ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പൊ കുട്ടീനെ ചിരിപ്പിക്കാൻ വേണ്ടി അച്ഛനും അമ്മയൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കുട്ടി ചിരിക്കുന്നില്ല. കുട്ടിയുടേതായ ലോകത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് എന്ത് പറഞ്ഞിട്ടും കുട്ടീനെ ഇവർക്ക് ചിരിപ്പിക്കാൻ പറ്റുന്നില്ല. കുറേ നേരത്തെ ശ്രമം വെറുതെ വിഫലമായി എന്നാ തോന്നുന്നത്. അവരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കുട്ടീനോട്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ കുട്ടി ഇപ്പോഴും അവര് പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ല. കടൽ തീരത്ത് വെച്ചൊരു ഫോട്ടോഷൂട്ടാണ് ഇവര് ഏർപ്പാടാക്കിയത്. അങ്ങോട്ട് പോവാ.